വെട്ടിയ പകുതി ഉണ്ടാവുമല്ലോ, അതിങ്ങനെ തുറന്ന് നോക്കുക. ചിലരുടെ റെഡിയാവും, ചിലരുടെ റെഡിയാവില്ല. എൻ്റെ റെഡിയായില്ല. എൻ്റെ ഇങ്ങനെ രണ്ട് ഷേപ്പായിട്ട് ആയി വന്നത്. അപ്പോൾ എൻ്റെ റെഡിയായില്ല. എൻ്റെ ഒരു വേറെ മോഡലാണ് വന്നത്. ഇങ്ങനത്തെ ഒരു പൂവ് ഇങ്ങനെ ആക്കണം. പലതും അങ്ങനെ ആയാലും നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് പലത് ഒരു ഇതായാൽ നമുക്ക് പല ആരും അറിയാതെ ഇവൻ നിർമ്മിച്ച് ഒരു വീഡിയോ ആണത്. പക്ഷെ ലോകം അവനെ അറിഞ്ഞു. അവൻ്റെ തോൽവി ജനങ്ങൾ അവൻ്റെ വിജയമായി ആഘോഷിച്ചു. പല കമ്പനികളും അവൻ്റെ ആ വാക്ക് കടമെടുത്തവരുടെ പരസ്യങ്ങൾക്ക് ഉപയോഗിച്ചു. പല ആളുകളും ഇന്ന് വാക്കുകൾ പറയുമ്പോൾ തന്നെ ഈ ഒരു വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്, ഇവൻ്റെ വാക്കാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ജീവിതത്തിലും ഈ വാക്കിന് വളരെ സ്വാധീനമുണ്ടാക്കി. ഇവൻ്റെ വാക്ക് മലയാളികളുള്ള എല്ലാ സ്ഥലത്തും എത്തി. അത് തന്നെ